ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെമ്മീനോട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റം ആയിട്ടാണ് കേട്ടോ. കുറച്ച് ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണിത്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടി എടുത്തിട്ടുള്ള ചെമ്മീനാണ്. ചെമ്മീൻ്റെ തലഭാഗം മാത്രം കളഞ്ഞിട്ട് നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത് ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി എന്നിവ ഞാൻ പേസ്റ്റാക്കി എടുത്തതാണിത്. പിന്നെ പെരുംജീരകം, കോൺഫ്ലവർ, മൈദ, ഉപ്പ്, നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി, മുളകും പൊടി, കുരുമുളകും പൊടി, കറിവേപ്പിൻ്റെ ഇല, ആവശ്യമായിട്ടുള്ള 15 സ്റ്റിക്ക് എന്നിവയാണ് നമുക്കിതിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത്രയും കുറച്ച് വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്തിട്ടാണ് എപ്പോഴും നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇതിലേക്കുള്ള മസാല ഞാൻ ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുന്ന നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി, പെപ്പർ പൗഡർ, ഇതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൈദ, കോൺഫ്ലവർ, ഉപ്പ് ആവശ്യത്തിന്, പെരുംജീരകം, ഇതിലേക്ക് നാരങ്ങ നീരുമ്പാട് ആഡ് ചെയ്തിട്ട് മസാല നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ മസാല റെഡിയായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിട്ടുള്ള ചെമ്മീൻ ആഡ് ചെയ്തിട്ട് നല്ലവണ്ണം മസാലയിൽ നിന്ന് പിടിപ്പിച്ചെടുക്കണം. ഓരോന്നായിട്ട് എടുത്ത് നമ്മൾ ചെയ്താൽ എല്ലായിടത്തും ഒരുപോലെ മസാല എത്തും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. ഏറ്റവും നല്ലത് അങ്ങനെ ചെയ്തെടുക്കുന്നതാണ്. എല്ലാ ചെമ്മീനും ഒരുപോലെ എത്തുന്നതാണ്. കാശ്മീരി ചില്ലി പൗഡർ യൂസ് ചെയ്യുന്നത് ഏറ്റവും നല്ലതായിട്ടൊന്ന് ഇവിടെ റെഡ് കളർ നമ്മളെ ചെമ്മീനിൽ കിട്ടുന്നതാണ്. ഈ ചെമ്മീനിലേക്ക് സ്റ്റിക്കുകൾ ഓരോന്നായിട്ട് നമുക്ക് കയറ്റിയെടുക്കാം. ഇത് ചെയ്യുമ്പോൾ നല്ലവണ്ണം ശ്രദ്ധിക്കണം കേട്ടോ. ചെമ്മീൻ പൊട്ടിപ്പോകാനൊക്കെ സാധ്യതയുണ്ട്. എല്ലാം ശ്രദ്ധിച്ച് ആ ചെമ്മീനിലും ഒന്ന് സ്റ്റിക്ക് നമുക്ക് കയറ്റിയെടുക്കാം. ഇപ്പോൾ ചെമ്മീനിൻ്റെ സ്റ്റിക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിലൊന്ന് വെക്കണം. ഈ അരമണിക്കൂർ പറയുന്നത് ഒരു മിനിമം ആണ്. 1 മണിക്കൂറൊക്കെ വെക്കുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനു വേണ്ടി കറിവേപ്പിനിലേക്ക് ആഡ് ചെയ്തതിന് ശേഷം ചെമ്മീൻ ഓരോന്നായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇതിട്ട് കൊടുക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം അതൊരു മീഡിയം അല്ലെങ്കിൽ ഒരു ലോ ലെവലിൽ വെച്ചിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ചെമ്മീൻ അത്യാവശ്യം വേവുള്ളത് കൊണ്ട് തന്നെ നമ്മളതങ്ങനെ ചെയ്യുന്നത്. മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേവിക്കുന്നത്. ചെമ്മീൻ ഇപ്പോൾ അത്യാവശ്യം വേവ് വന്നിട്ടുണ്ട്. നമുക്കൊന്ന് മറിച്ചിട്ടിട്ട് ഒന്നും പാടെ വേവിച്ചെടുക്കാം.
നമ്മുടെ ചെമ്മീൻ റെഡിയായി വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം വെന്ത് റെഡിയായി കഴിഞ്ഞ് നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇനി ബാക്കിയുള്ള ചെമ്മീൻ പാടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ചെമ്മീൻ സ്റ്റിക്ക് ഇപ്പോൾ നമ്മളത് റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഉണ്ടാക്കി നോക്കണം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.